Students, so today we are going to learn about the stages of development. From the previous class, we discussed about plant cells and the different types of cell organelles and their functions. Okay, today we are learn about stages of development. Okay, take the page number 15. Okay, all are you take it? So, the development of cell biology is the result of the growth in the field of research of microscope. So, our cell biology is the highest because the discovering of a microscope. A compound microscope magnify an object only 2000 times. It's our commonly used compound microscope or object in 2000 times a magnify channel. But in the case of an electron microscope or electric microscope, they magnify millions times clearly or object in a magnifiable. In an electron microscope, they utilize electrons instead of light source. Nammal compound microscope le light source aanu use cheyapettittundengil, electron microscope le instead of light source we can use electrons. So that's why millions of times namakku nammada object ne clearly visualize cheyan pattum. Okay, so the introduction of introducing nammada oru microscope inde invention odu kooda nammada technology um science um day to day development cheyidukonde irikkan alle ellavarum agree cheyunnundallo. Okay, so here I work for you my students, that's collect the name of different types of microscope and also their pictures. Okay, different types of microscope nammal ippa parichayapettu, like simple microscope, compound microscope, electron microscope, like fluorescent microscope, angane different types of microscopes undu. So like please collect the name and also pictures kittanga onnum koodum better aanu, pictures vechittu nammude microscope just onnu collect cheya, reopening school time il namakku just onnu share cheya. Okay, so next one we are going to learn about nucleus, the regulatory center of the cell. Okay, nucleus is also called its regulatory center of the cell. So nucleus is the regulatory center of the cell. Endukondana angane vilikkan kaaranam, let's check it. Okay, the various protein produced in the cell play a major role in regulating various activities in the cell. The synthesis of protein is under the control of genes in the chromatin reticulum in the nucleus. Hence, the nucleus is considered as a regulatory center of the cell. So, nucleus is considered as regulatory center of cell because the synthesis of protein is under the control of genes in the chromatin reticulum. Chromatin reticulatil kaanapedunna genes ilana the synthesis of proteins nadakkunnathu. Yes, protein is synthesized. So that's why this is called the regulatory center of the cell. Okay, what's the regulatory center of the cell? It's nucleus. So next we identified the different parts of a nucleus and their functions. Okay, first five parts are ullathu. First one is nuclear membrane. Okay, nuclear membrane, take page number 16 and carefully observe the illustration 1.4. okay, all are you seeing the part of nuclear membrane? Yes, it is a double layered membrane that covers the nucleus. Nammude nucleus ine cover cheyapettu kaanuna, it's a oru double layered membrane. This is called endana, it's
nuclear membrane. ഈയൊരു കവർ ചെയ്യപ്പെട്ട് കാണപ്പെടുന്ന പോർഷനെ വിളിക്കുന്ന പേരാണ് ന്യൂക്ലിയർ മെംബ്രെയിൻ. ആൻഡ് ദ നെക്സ്റ്റ് വൺ ഈസ് ന്യൂക്ലിയോപ്ലാസം. ന്യൂക്ലിയോപ്ലാസം, ഇറ്റ് ഈസ് ദ ഫ്ലൂയിഡ് പാർട്ട് ഓഫ് ദ ന്യൂക്ലിയസ്. നമ്മുടെ ന്യൂക്ലിയസിലെ ഫ്ലൂയിഡ് പാർട്ട് ഈസ് കോൾഡ് ന്യൂക്ലിയോപ്ലാസം. Nucleolus and chromatin reticulum are seen here. In nucleoplasm, nucleolus and chromatin reticulum are seen, and which is the fluid part of an nucleus. Okay, and the next one is nucleolus. Nucleolus, they are the spherical bodies. They play major role in the synthesis of ribosome. This is the nucleolus. It's a spherical body and it play a major role in the synthesis of ribosome. സോ നമ്മൾ പറഞ്ഞിട്ടുണ്ട് റൈബോസോമിൻ്റെ സിന്തസിസ് അല്ലെങ്കിൽ പ്രോട്ടീൻ സിന്തസിസിന് ഹെൽപ്ഫുൾ ആണ് റൈബോസോം അല്ലേ. സോ ദ ന്യൂക്ലിയോളസിലാണ് ആ സ്ഫെറിക്കൽ ബോഡീസ് ആണ്, ആൻഡ് സിന്തസിസ് ഓഫ് റൈബോസോമിൽ ഇമ്പോർട്ടൻ്റ് റോളാണ് ന്യൂക്ലിയോളസിന്. ഓക്കെ, ആൻഡ് ദ നെക്സ്റ്റ് വൺ ഈസ് ന്യൂക്ലിയർ പോർ. ദ നെക്സ്റ്റ് പാർട്ട് ഈസ് nuclear pore. Nuclear pores are pores in the nuclear membrane. Nammude nuclear membrane le kaanapidunna pores neyana, which is known as nuclear pores. Okay, and they helps in the conduction of materials to and from the nucleus. Endriyan nuclear pores help avunnathu? Yes, to and from conduction of material. Nucleus in the to and from conduction of materials ne helpful aanu the nuclear pores. And at last, chromatin reticulum. Chromatin reticulum is seen as a network in the nucleoplasm. നമ്മുടെ ന്യൂക്ലിയോപ്ലാസത്തിൽ കാണപ്പെടുന്ന ന്യൂക്ലിയോപ്ലാസത്തിലെ നെറ്റ്വർക്ക് പോലെ കാണപ്പെടുന്നതാണ് ക്രൊമാറ്റിൻ റെറ്റിക്കുലം. ആൻഡ് ദേ ക്യാരി ജീൻസ്. സോ ദേഴ്സ് ആർ ദ ഫൈവ് ഡിഫറെൻ്റ് പാർട്സ് ഓഫ് എ ന്യൂക്ലിയസ്. ദാറ്റ് ഈസ് ന്യൂക്ലിയർ മെംബ്രെയിൻ, ന്യൂക്ലിയോപ്ലാസം, ന്യൂക്ലിയോളസ്, ന്യൂക്ലിയർ പോർ ആൻഡ് ക്രൊമാറ്റിൻ റെറ്റിക്കുലം. ആൻഡ് യു ഓൾസോ അണ്ടർസ്റ്റാൻഡ് ദ വാട്സപ്പ് ഫംഗ്ഷൻ ഓഫ് ഈച്ച് ഓഫ് ദം. Okay, next we are going to discuss about prokaryotes and eukaryotes. What do you mean by prokaryotes and eukaryotes? Yes, prokaryotes, which means no nucleus is seen. Prokaryotes have no nucleus. Nucleus illathavaye vilikkunna perana prokaryotes. No nucleus is in. And eukaryotes agum endana? Yes, eukaryotes have a well defined nucleus in eukaryotes, and prokaryotes have no nucleus. Example for prokaryotes is bacteria, cyanobacteria, mycoplasma are the examples for prokaryotes which have not defined nucleus. Okay, and the next one is eukaryotes. Eukaryotes in the cells of amoeba, animals, plants, അതുപോലെ തന്നെ അനീബ, ഇവക്കൊക്കെ എന്താണ്? ഇറ്റ്സ് വെൽ ഡിഫൈൻഡ് ന്യൂക്ലിയസ് കവേർഡ് ബൈ എ മെംബ്രെയിൻ ഈസ് സീൻ. ദോസ് ഓർഗാനിസംസ് ആർ കോൾഡ് യൂക്യാരിയോട്സ്. ഓക്കെ, സോ ദാറ്റ്സ് എബൌട്ട് എ ന്യൂക്ലിയസ് ആൻഡ് പ്രോകാരിയോട്സ് ആൻഡ് യൂക്യാരിയോട്സ്. Next one we are going to discuss about those who change color and taste. Take your page number 70. Here a doubt, that's the color and taste of fruit change when they ripen.
വാട്ട് മേ ബി ദ റീസൺ ഫോർ ദിസ്? ഈ ഡൗട്ട്സ് ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് ആ ഒരു ഫ്രൂട്ട് അതിൻ്റെ കളറും ടേസ്റ്റും ഒക്കെ അത് പഴുക്കാനാകുമ്പോൾ എങ്ങനെയാണ് ചേഞ്ച് ചെയ്യുന്നത്? വാട്ട്സ് ദ കെമിക്കൽ ചേഞ്ചസ് ടേക്സ് പ്ലേസ് ഇൻസൈഡ് എ ഫ്രൂട്ട്? ലെറ്റ്സ് സീ. ഓക്കെ, ഫസ്റ്റ് ഓഫ് ഓൾ, പ്ലാസ്റ്റിഡ്സ് ആർ ദി സെൽ ഓർഗനൽസ് ദാറ്റ് ആർ എക്സ്ക്ലൂസീവ്ലി ഫൗണ്ട് ഇൻ ദി പ്ലാന്റ് സെൽ. പ്ലാന്റ് സെല്ലിൽ കാണപ്പെടുന്ന ഒരു സെൽ ഓർഗനലാണ് പ്ലാസ്റ്റിഡ്സ്. പ്ലാസ്റ്റിഡ്സ് ആർ എക്സ്ക്ലൂസീവ്ലി ഫൗണ്ട് ഇൻ പ്ലാന്റ് സെൽ. പ്ലാന്റ് സെല്ലിൽ മാത്രമേ കാണപ്പെടുള്ളൂ. ദ ഹാവ് മെയിൻലി ത്രീ ടൈപ്സ് ആയിട്ടാണ് പ്ലാന്റ്സിൽ കാണപ്പെടുന്നത്. വിച്ച് ഓഫ് ദ? യെസ്, ക്രോമോപ്ലാസ്റ്റ്, ക്ലോറോപ്ലാസ്റ്റ് ആൻഡ് ല്യൂക്കോപ്ലാസ്റ്റ്. ക്ലോറോപ്ലാസ്റ്റ് ആൻഡ് ല്യൂക്കോപ്ലാസ്റ്റ്. സോ ദ പ്ലാസ്റ്റിഡ്സ് ആർ ദി സെൽ ഓർഗനൽസ് എക്സ്ക്ലൂസീവ്ലി ഫൗണ്ട് ഇൻ ആൻ പ്ലാന്റ് സെൽ. മെയിൻലി ദർ ആർ ത്രീ ടൈപ്പ്: ക്രോമോപ്ലാസ്റ്റ്, ക്ലോറോപ്ലാസ്റ്റ് ആൻഡ് ല്യൂക്കോപ്ലാസ്റ്റ്. ഫോട്ടോസിന്തസിസ് ഈസ് പെർഫോംഡ് ഇൻ ക്ലോറോപ്ലാസ്റ്റ്. വി സ്റ്റഡീഡ് ഇൻ അവർ പ്രീവിയസ് ക്ലാസ്സസ്. ഓക്കെ, ക്രോമോപ്ലാസ്റ്റ് ഇമ്പാർട്ട് കളർ ടു ഫ്ലവർ ആൻഡ് ഫ്രൂട്ട്സ്. ഫ്ലവറിനും ഫ്രൂട്ട്സിനും കളർ കൊടുക്കുന്നത് ആരാണ്? ക്രോമോപ്ലാസ്റ്റ് ആണ്. ആൻഡ് ക്രോമോപ്ലാസ്റ്റ് ഇമ്പാർട്ട് കളർ ആൻഡ് ഫ്രൂട്ട്സ് കളർ ടു ഫ്രൂട്ട്സ് ആൻഡ് ഫ്ലവർ. ക്സാന്തോഫിൽ, കരോട്ടീൻ, ആംതോസയാനിൻ എക്സെട്ര ആർ സെർട്ടൈൻ പിഗ്മെൻറ്റ്സ് ഇൻ ദി ക്രോമോപ്ലാസ്റ്റ്. ക്രോമോപ്ലാസ്റ്റിൽ വരുന്ന പിഗ്മെൻറ്റ്സ് ആണ് ക്സാന്തോഫിൽ, യെല്ലോ ഇൻ കളർ. കരോട്ടീൻ, യെല്ലോയിഷ് ഓറഞ്ച് ഇൻ കളർ. ആൻഡ് ആംതോസയാനിൻ, റെഡ് ഓർ പൾപ്പ് ഇൻ കളർ. സോ ദസ് ആർ ദ പിഗ്മെൻറ്റ്സ് വിച്ച് ക്യാൻ സീൻ ഇൻ ദി ക്രോമോപ്ലാസ്റ്റ്. ഇറ്റ് ഇമ്പാർട്ട് കളർ ടു ദി ഫ്രൂട്ട് ആൻഡ് ഫ്ലവർ. ഓക്കെ, വേരിയസ് റേഞ്ചസ് ഓഫ് ദസ് പിഗ്മെൻറ്റ്സ് ഇമ്പാർട്ട് ഡിഫറെൻറ്റ് കളേഴ്സ് ടു ഡിഫറെൻറ്റ് parts of a plant. Leucoplasts are the plastids having no specific color. Leucoplasts have no specific color. Specific color onnu illa leucoplastine. Okay. It is seen in plenty in the cells where food materials are stored. Idu evidiyanu namakku kaanan paliyunnathu? It's ഫുഡ് മെറ്റീരിയൽസ് സ്റ്റോർ ചെയ്യപ്പെടുന്നിടത്ത് പ്ലെൻറ്റി എമൗണ്ടിലാണ് ല്യൂക്കോപ്ലാസ്റ്റ് കാണപ്പെടുന്നത്. ആസ് ഫ്രൂട്ട് റൈപ്പൻ, ക്ലോറോപ്ലാസ്റ്റ് ചേഞ്ചസ് ടു ക്രോമോപ്ലാസ്റ്റ്. പഴം റൈപ്പൻ ചെയ്ത് വരുമ്പോൾ, പഴുത്ത് വരുമ്പോൾ എന്തെന്നിട്ട്? ദ ക്ലോറോപ്ലാസ്റ്റ് ചേഞ്ച് ടു ക്രോമോപ്ലാസ്റ്റ്. സോ അതിൻ്റെ കളർ ഡെഫിനറ്റ്ലി ചേഞ്ച് ചെയ്യും. ഓക്കെ, സ്റ്റാർച്ച് ഈസ് കൺവേർട്ടഡ് ടു ഷുഗർ. സോ അതിലുള്ള സ്റ്റാർച്ച് ഫോമിലുള്ളത് ഷുഗറായിട്ട് കൺവേർട്ട് ചെയ്യും. ദാറ്റ്സ് എ ഫങ്ഷൻ ഓഫ് ല്യൂക്കോപ്ലാസ്റ്റ്. സോ ദാറ്റ്സ് ദ സീക്രട്ട് ബിഹൈൻഡ് ദ ചേഞ്ച് ഇൻ കളർ ആൻഡ് ടേസ്റ്റ് ഓഫ് എ ഫ്രൂട്ട്. സോ ഒരു മാങ്ങ പഴുക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു ഫ്രൂട്ട് അത് പഴുത്ത് വരുമ്പോൾ എന്താണ് അതിൻ്റെ ബാക്കിൽ നടക്കുന്ന കെമിക്കലായിട്ട് വരുന്ന ചേഞ്ചസ് എന്തൊക്കെയാണ്? ദാ ചേഞ്ചസ് ക്ലോറോപ്ലാസ്റ്റ് ക്രോമോപ്ലാസ്റ്റ് ആയി ചേഞ്ച് ചെയ്യും. സോ കളറിൽ ചേഞ്ച് വരും. ആൻഡ് സ്റ്റാർച്ച് ഷുഗറായിട്ട് സ്റ്റാർച്ച് ഈസ് കൺവേർട്ടഡ് ടു ഷുഗർ, ഷുഗറായി കൺവേർട്ട് ചെയ്യും. ല്യൂക്കോപ്ലാസ്റ്റ് സ്റ്റോർ ചെയ്യപ്പെട്ടിരുന്നത് ഫുഡ് മെറ്റീരിയൽസ് ഉള്ളിടത്താണ് കാണപ്പെടുന്നത്. ആൻഡ് ക്രോമോപ്ലാസ്റ്റ് കളർ കൊടുക്കുന്നുണ്ട്, പിഗ്മെൻറ്റ്സ് ആണ് ക്സാന്തോഫിൽ, കാരോട്ടിൻ ആൻഡ് ഹാംതോസയാൻ. സോ ദാറ്റ്സ് അബൌട്ട് ദി ഡിഫറെൻ്റ് ടൈപ്സ് ഓഫ് pigments. Okay, different types of plastids. Okay, next we are going to discuss about animal cell. നമ്മൾ പ്ലാന്റ് സെൽ പറഞ്ഞ പോലെ തന്നെ ലൈക്ക് വി ആൾസോ ഡിസ്കസ് അബൌട്ട് വി ആൾസോ സ്റ്റഡി വി ആർ ഗോയിങ് ടു സ്റ്റഡി ഇറ്റ് അബൌട്ട് ദി അനിമൽ സെൽ. ഓക്കെ, ടേക്ക് യുവർ പേജ് നമ്പർ 80. ഓൾ ആർ യു ടേക്കൺ? ഓക്കെ, Having you now learned about the cell organelles that perform different physiological functions in a plant cell? Observe the illustration showing various cell organelles in the animal cell. So, നമ്മുടെ പ്ലാന്റ് സെല്ലും അനിമൽ സെല്ലും കമ്പയർ ചെയ്യുമ്പോൾ അനിമൽ സെല്ലിൽ ഏതൊക്കെയാണ് ഡിഫറെൻ്റ് വേറെ ഓർഗനൽസ് ആഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്? വാട്ട് ആർ ദ ഡിഫറെൻ്റ് ഓർഗനൽസ്?
Yes, centrosome and lysosome. Okay, centrosome is the cell organelle that is found only in animal cell. Animal cell il kaanapedunna oru organelle aanu centrosome. It play major role in the cell division. So, centrosome il kaanapedunna centrioles nammude cell divisions il major play അവിടെ റോളാണ്. സെൻട്രിയോൾസിൽ എന്ത് ചെയ്യുന്നുണ്ട്? സെൽ ഡിവിഷൻസിൽ ഹെൽപ്ഫുള്ളാണ്. സോ ദാറ്റ്സ് അബൌട്ട് സെൻട്രോസോം. ആൻഡ് ദ നെക്സ്റ്റ് വൺ ഈസ് ലൈസോസോം. ഇറ്റ് ഈസ് ലൈസോസോം ഈസ് ആൾസോ സീൻ ഇൻ അനിമൽ സെൽസ്. ഇറ്റ് കണ്ടെയ്ൻ ദ ഡൈജസ്റ്റീവ് എൻസൈംസ് ദാറ്റ് ആർ റിക്വയേർഡ് ഫോർ ദ ഡിസ്ട്രക്ഷൻ ഓഫ് ഫോറിൻ സബ്സ്റ്റൻസ് എൻറ്ററിങ് ദി സെൽ. സോ ദ ലൈസോസോം കണ്ടെയ്നിങ് ഡൈജസ്റ്റീവ് എൻസൈംസ് ആണ്. ഡൈജസ്റ്റീവ് എൻസൈംസ് ലൈസോസോമിൽ കാണപ്പെടുന്നുണ്ട്. ഇറ്റ് ഹെൽപ്ഫുൾ ഫോർ ദ ഡിസ്ട്രക്ഷൻ ഓഫ് ഫോറിൻ സബ്സ്റ്റൻസ് എൻട്രിങ് ദി സെൽ. നമ്മുടെ ആ സെല്ലിൻ്റെ അകത്തോട്ട് എൻ്റർ ചെയ്യപ്പെടുന്ന ഫോറിൻ സബ്സ്റ്റൻസിനെ ഡിസ്ട്രക്ട് ചെയ്യുന്നത് ആരാണ്? ലൈസോസോമാൻ. സോ ദാറ്റ്സ് എബൌട്ട് ദി അനിമൽ സെൽ. ഓക്കെ, ദെൻ ഒരു ഇല്ലുസ്ട്രേഷൻ 1.5 നോക്കൂ. അവിടെ ന്യൂക്ലിയസ് സെൽ മെംബ്രെയിൻ തന്നിട്ടുണ്ട്. ലൈസോസോം സെൽ വാൾ. വാട്ട്സ് ദാറ്റ്? ഏതൊക്കെയാണ് കോമൺ ആയിട്ട് കാണപ്പെടുന്നത്, കോമൺ ആയിട്ട് കാണപ്പെടാത്തത് എന്നുള്ളത് നമ്മുടെ നോട്ട് ബുക്കിൽ, നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് എഴുതാം. ലൈക്ക് ദിസ് ഫോർ ഹിയർ ഈസ് എ സ്മോൾ വർക്ക് ഫോർ യു ദാറ്റ് ഈസ് പ്രിപ്പയർ ആൻഡ് ഇല്ലുസ്ട്രേഷൻ ലൈക്ക് ദിസ് ഷോയിങ് ദ ഡിഫറൻസസ് ബിറ്റ്വീൻ പ്രോകാരിയോട്സ് ആൻഡ് യൂകാരിയോട്സ്. ഇങ്ങനെ എന്ത് ചെയ്യുക, അപ്രോകാരിയോട്സും യൂകാരിയോട്സും തമ്മിലുള്ള ഡിഫറൻസ് ദാ ഈ ഒരു ഇല്ലുസ്ട്രേഷനിൽ കൊടുത്തിട്ടുള്ള ഈ ഒരു സർക്കിള് പോലെ വരച്ചിട്ട് എഴുതി കാണിക്കാം. ഓക്കെ, സോ ദാറ്റ്സ് അബൌട്ട് അവർ ഫസ്റ്റ് ചാപ്റ്റർ, ലൈഫ് മിസ്റ്ററീസ് ഇൻ ലിറ്റിൽ ചാമ്പേഴ്സ്. ഇഫ് യു ഹാവ് എനി ഡൗട്ട്സ് പ്ലീസ് കോൾ മീ. താങ്ക് യു മൈ സ്റ്റുഡൻസ്. ഹാവ് എ നൈസ് ഡേ.